അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 24-ാമത്തെ അധ്യായത്തിൽ 11-ാമത്തെ ശ്ലോകം മുതലാണ് നമ്മൾ ഇന്ന് പാരായണം ചെയ്യുന്നത്. ദുർഗോവാച രാജൻ സദാ നിവാസോ മേ മുക്തിപുര്യാം ഭവിഷ്യതി രക്ഷാർത്ഥം സർവലോകാനാം യാവത് തിഷ്ഠതി മേദിനി. അധോ സുദർശനസ്തത്ര സമാഗത്യ മുദാന്വിത പ്രണമ്യ പരയാ ഭക്ത്യാ തുഷ്ടാവ ജഗദംബികാം. അഹോ കൃപാതേ കഥയാമ്യഹം കിം ത്രാതസ്ത്വയാ യൽ കില ഭക്തിഹീന ഭക്താനുകമ്പീ സകലോ ജനോസ്തി വിമുക്ത ഭക്തേരവനം വ്രതം തേ. ത്വം ദേവി സർവം സൃജസി പ്രപഞ്ചം ശ്രുതം മയാ പാലയസി സ്വസൃഷ്ടം. ത്വമത്സി സംഹാരപരേ ച കാലേ ന തേത്ര ചിത്രം മമ രക്ഷണം വൈ. കരോമി കിം തേ വദ ദേവി കാര്യം ക്വ വാ വ്രജാമീത്യനുമോദയാശു. കാര്യോ വിമൂഢോസ്മി തവാജ്ഞയാഹം ഗച്ഛാമി തിഷ്ഠേ വിഹരാമി മാതാ. തം തഥാ ഭാഷമാണം തു ദേവീ പ്രാഹദയാന്വിതം ഗച്ഛായോധ്യാം മഹാഭാഗാ കുരു രാജ്യം കുലോചിതം. സ്മരണീയാ സദാഹം തേ
പൂജനീയാ പ്രയത്നതാ ശം വിധാസ്യാമ്യഹം നിത്യം രാജ്യേ തേ നൃപസത്തമ. അഷ്ടമ്യാം ച ചതുർദശ്യാം നവമ്യാം ച വിശേഷതാ മമ പൂജാ പ്രകർത്തവ്യാ ബലിദാനവിധാനതാ. അർച്ചാ മദീയാ നഗരേ സ്ഥാപനീയാ ത്വയാ നഘാ പൂജനീയാ പ്രയത്നേന ത്രികാലം ഭക്തിപൂർവകം. ശരത്കാലേ മഹാപൂജാ കർത്തവ്യാ മമ സർവദാ നവരാത്രവിധാനേന ഭക്തിഭാവയുതേന ച. ചൈത്രേശ്വിനേ തഥാഷാഢേ മാഘേ കാര്യോ മഹോത്സവ നവരാത്രേ മഹാരാജ പൂജാ കാര്യാ വിശേഷത. കൃഷ്ണപക്ഷേ ചതുർദശ്യാം മമ ഭക്തി സമന്വിതൈ കർത്തവ്യാ നൃപശാർദൂല തഥാഷ്ടമ്യാം സദാ ബുധൈ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. കാശിയിൽ ഞാൻ നിരന്തരം വസിച്ചിടമഖിലമാം ജീവജാലം നിലനിൽക്കും കാലം വരെയും. ആ സമയം സുദർശനൻ അവിടെത്തി ഭക്തിയോടെ അമ്മയെ വണങ്ങി സ്തുതി ചെയ്യാൻ തുടങ്ങി. അവിടുത്തെ കാരുണ്യത്തെ എങ്ങനെ ഞാൻ പറയേണ്ടു? അശക്തനായിട്ടു പോലും എന്നെ രക്ഷിച്ചു. അഭക്തനായിട്ടു പോലും എന്നെ രക്ഷിച്ചു. സ്വഭക്തരിൽ അനുകമ്പയുള്ളവർ താനെല്ലാവരും അഭക്തനു പോലും രക്ഷ ചെയ്യും നീ മാത്രം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ജഗത്തിൻ്റെ സൃഷ്ടികർത്ത നീ താനെന്നു കേട്ടു ഞാനും. ജഗത്തിൻ്റെ പാലനവും നിന്നൂടെ ലീല. ജഗത്തിനെ സംഹരിക്കും സംഹാരരൂപവും നീയേ. ജനനി നിരക്ഷിച്ചതിൽ അത്ഭുതമില്ല. ഞാനെന്താണു അവിടേക്കായി ചെയ്തിടേണ്ടു പറഞ്ഞാലും ഞാനെങ്ങോട്ടു പോയിടേണം കൽപ്പിച്ചിടുക. ഞാനോ കാര്യവിമൂഢൻ താൻ അവിടുത്തെ അനുജ്ഞയെ ഞാനും അനുസരിച്ചിടാം ചൊല്ലിടു ദേവി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി,
അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. ഇതു കേട്ടു ദയാലുവാം ദേവി ചൊല്ലി സുദർശനം, അയോധ്യയ്ക്കു പോയി രാജ്യം ഭരിച്ചിടുക. എന്നെ സദാ സ്മരിക്കുക, യത്നിച്ചാലും പൂജിക്കുക. നിന്റെ രാജ്യത്തിനെന്നെന്നും ശുഭമംഗളം. വിശേഷിച്ചു അഷ്ടമി നവമി ചതുർദശികളിൽ ബലിദാനാദികളോടെ പൂജിച്ചിടണം. സുബാഹുനി ക്ഷേത്രം കെട്ടി എൻ വിഗ്രഹം സ്ഥാപിക്കണം. 3 നേരം യത്നിച്ചാലും പൂജ ചെയ്യണം. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. എല്ലാ ശരത്കാലത്തിലും നവരാത്ര വിധി പോലെ എന്നെ ഭക്തിഭാവത്തോടെ പൂജ ചെയ്യണം. ചൈത്രം അശ്വിനം ആഷാഢം മാഘം എന്നീ മാസങ്ങളിൽ മഹോത്സവം ഒപ്പം നവരാത്രി പൂജയും. കൃഷ്ണപക്ഷം ചതുർദശി അഷ്ടമി പക്ഷത്തിലെല്ലാം വിദ്വാൻമാരും മമ പൂജ ചെയ്യുക വേണം. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുക എൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ഞാനാംബികേ. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ ഇന്ന് 288 ദിവസം. തൃതീയസ്കന്ധം 24 അധ്യായത്തിൽ 11 ശ്ലോകം മുതൽ 22 കൂടിയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്ന് അനുസ്മരിക്കുന്നത്. ദുർഗതിനാശിനിയായിരിക്കുന്ന ദുർഗയുടെ, ആ ദേവിയുടെ വാക്കുകളാണ് നാം ഇന്ന് അനുസ്മരിക്കുന്നത്. സുബാഹുവിൻ്റെ സ്തുതി കേട്ട്, ആ സ്തുതി കേട്ട് സന്തോഷിച്ച് ഭഗവതി പറയുന്നതായിട്ടുള്ള വാക്കുകൾ. ദുർഗോവാച രാജൻ സദാ നിവാസോ മേ മുക്തിപുര്യാം ഭവിഷ്യതി രക്ഷാർത്ഥം സർവലോകാനാം യാവത് തിഷ്ഠതി മേദിനി. ഹേ
മഹാരാജാവേ, അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ഇവിടെ എൻ്റെ നിരന്തരമായ വാസം ഇവിടെയുണ്ടാവും എന്നാണ്. അപ്പം അങ്ങനെ സകല ജീവജാലങ്ങളുടെയും രക്ഷയ്ക്കു വേണ്ടി, രക്ഷാർത്ഥം സർവലോകാനാം യാവത്തിഷ്ഠതി മേദിനി, ഈ ഭൂമി എത്ര കാലം നിലനിൽക്കുമോ അത്രയും കാലം എൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് മുക്തിപുരിയാം ഭവിഷ്യതി, മുക്തിപുരിയായി തീരും. ഇവിടെ വെച്ച് മരിക്കുന്ന ആളുകൾക്ക് മുക്തി കിട്ടും. അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള കാശീപുരി എന്ന് ഭക്തന്മാര് ഇതിനെ വിളിക്കും. അധോ സുദർശനസ്തത്ര സമാഗത്യ മുദാന്വിത പ്രണമ്യ പരയാ ഭക്തിയാ തുഷ്ടാവ ജഗദംബികാം. ആ ദേവിയുടെ വാക്കുകൾ അവിടെ ഏതാ കേൾക്കണു. സുദർശനൻ അവിടെ വന്ന് സന്തോഷത്തോടുകൂടി ദേവിയെ പ്രണമിച്ചു എന്ന് മാത്രമല്ല, ആ ഭഗവതിയെ പരമമായ ഭക്തിയോടുകൂടി പ്രണമ്യ പരയാ ഭക്തിയ ആ ദേവിയെ സ്തുതിക്കുകയും ചെയ്തു. അഹോ കൃപാതേ കഥയാമ്യഹം കിം. ആശ്ചര്യം, ആശ്ചര്യം. അവിടുത്തെ കൃപാതിരേകത്തെക്കുറിച്ച്, കാരുണ്യത്തെക്കുറിച്ച് ഞാൻ എന്താണ് പറയുക? ത്രാതസ്ത്വയാ യത്കില ഭക്തിഹീന, ഭക്തിഹീനനായിരിക്കുന്ന എന്നെപ്പോലും അവിടുന്ന് രക്ഷിച്ചു. ഭക്താനുകമ്പി സകലോ ജനോസ്തി, തൻ്റെ ഭക്തന്മാരിൽ അനുകമ്പയുള്ള ആളുകളാണ് ഈ ലോകത്തിലെല്ലാവരും. എന്നാൽ വിമുക്ത ഭക്തേരവനം വ്രതം തേ, ഭക്തിയില്ലാത്തവരെ പോലും രക്ഷിക്കുക എന്നുള്ളത് തേ വ്രതം, അവിടുത്തെ വ്രതമാണ്, അവിടുത്തെ സ്വഭാവമാണ് എന്ന് അടിയൻ തിരിച്ചറിയണു. എല്ലാവരും അവരവരുടെ ഭക്തന്മാരെ, അവരവരുടെ ശിഷ്യന്മാരെ സഹായിക്കുന്ന സ്വാമിമാരാണ്. എന്നാൽ അവിടുന്ന് അഭക്തന്മാരെ പോലും രക്ഷിക്കുന്ന അനുകമ്പയുള്ള ആളാണ് എന്ന് പറയുന്നു. ത്വം ദേവി സർവം സൃജസി പ്രപഞ്ചം, ഈ ലോകത്തിനെ മുഴുവൻ സൃഷ്ടിക്കുന്നത് അവിടുന്നാണ്. അത് ഞാൻ കേട്ടിട്ടുണ്ട്. ശ്രുതം മയാ പാലയസി സ്വസൃഷ്ടം, അതേപോലെ സ്വസൃഷ്ടം അവനവൻ സൃഷ്ടിച്ചതിനെ പാലിക്കുന്നതും അവിടുന്ന് തന്നെയാണ്. ത്വമത്സി സംഹാരപരേച കാലേ, സംഹാരരൂപിണിയായിരിക്കുന്ന അമ്മേ, അവിടുന്നാണ് ഇതിനെ യഥാകാലം സംഹരിക്കുന്നത് എന്നും അടിയൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അവിടുന്ന് നതേത്ര ചിത്രം മമ രക്ഷണം വൈ, ഞാൻ അത്ഭുതപ്പെട്ടു, പക്ഷേ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല എന്നാണ്. കാരണം സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ, സൃജതി അവതി അത്തി, ഇത് മൂന്നും ഒരേപോലെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആനന്ദസ്വരൂപിണിയായ അഖിലാണ്ട് പരബ്രഹ്മമാണ് അവിടുന്ന്. അപ്പം അവിടുന്ന് എന്നെ രക്ഷിച്ചതിൽ അത്ഭുതമില്ല. കരോമിക്കും തേവദ ദേവി കാര്യം, ഇനി ഞാൻ എന്താണ് അവിടുത്തേക്ക് വേണ്ടി ചെയ്യേണ്ടത് എന്ന് കൽപ്പിക്കൂ. ക്വവാവ്രജാമീത്യനുമോദയാശു, ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന് വേഗം നിർദ്ദേശിക്കൂ, അവിടുന്ന് അനുമോദിക്കൂ. കാര്യോ വിമൂഢോസ്മി തവാജ്ഞയാഹം, അമ്മേ ഞാൻ കാര്യവിമൂഢനാണ്, എനിക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നറിയണില്ല. അവിടുത്തെ അനുജ്ഞ അനുസരിച്ച് ഗച്ഛാമി തിഷ്ഠേ വിഹരാമി മാതാ, ഞാൻ വേണമെങ്കിൽ പോവാം, അതല്ലെങ്കിൽ ഇവിടെ തന്നെ നിൽക്കാം, അതല്ലെങ്കിൽ ഇവിടെയൊക്കെ വിഹരിക്കുകയും ചെയ്യാം. എന്താ ഞാൻ ചെയ്യണം എന്ന് അമ്മേ അവിടുന്ന് കൽപ്പിക്കൂ. പിന്നെ തം തഥാ ഭാഷമാണം തു ദേവീ പ്രാഹദയാന്വിതം ഗച്ഛായോധ്യാം മഹാഭാഗ കുരു രാജ്യം കുലോചിതം. അങ്ങനെ സുദർശനം പ്രാർത്ഥിച്ചപ്പോൾ ആ വാക്കുകൾ കേട്ട് ദേവി പറഞ്ഞു, ദയാലുവായ ദേവി, ദയാന്വിതം ദേവി പ്രാഹ, ദയാലുവായിരിക്കുന്ന കൃപാലുവായിരിക്കുന്ന ദേവി പറഞ്ഞു, ഗച്ഛായോധ്യാം, അയോധ്യയിലേക്ക് പോകൂ. ഹേ മഹാഭാഗ, കുരു രാജ്യം കുലോചിതം, ആ കുലത്തിന് അനുസരിച്ച് രാജ്യത്തെ ഭരിക്കൂ. സ്മരണീയാ സദാഹം തേ പൂജനീയാ പ്രയത്നത സംവിധാസ്യാമ്യഹം നിത്യം രാജ്യേ തേ നൃപസത്തമാ, സദാ എന്നെ പൂജിക്കൂ.
അതേപോലെ എപ്പോഴും എന്നെ സ്മരിക്കൂ. കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും പ്രയത്നതഃ എന്നെ പൂജിച്ചോളണം. രാജാവേ, അങ്ങയുടെ രാജ്യത്തിന് സംവിധാസ്യാമ്യഹം, ഞാൻ എപ്പോഴും മംഗളത്തെ നൽകും, സുഖത്തെ നൽകും എന്ന് പറയണു. എങ്ങനെയൊക്കെ പൂജ കഴിക്കണം എന്നാ പറഞ്ഞത്? അഷ്ടമ്യാം ച ചതുർദശ്യാം നവമ്യാം ച വിശേഷത. എല്ലാ ദിവസവും പൂജ കഴിക്കണം. അഷ്ടമി, ചതുർദശി, നവമി, ഈ മൂന്നിലും എൻ്റെ പൂജ, മമ പൂജ പ്രകർത്തവ്യ ബലിദാന വിധാനത, ബലിദാനാദി ചടങ്ങുകളോടുകൂടി എൻ്റെ പൂജ നടത്തൂ. അർച്ചാമദീയ നഗരേ സ്ഥാപനീയ ത്വയാ നഘ പൂജനീയ പ്രയത്നേന ത്രികാലം ഭക്തിപൂർവകം. ഹേ അനഘ, പാപരഹിതനായ നിഷ്കളങ്കനായ രാജാവേ, നഗരത്തിൽ ക്ഷേത്രം പണി കഴിപ്പിച്ച് നഗരേ സ്ഥാപനീയ, എൻ്റെ വിഗ്രഹത്തെ പ്രതിഷ്ഠിക്കുക. എന്നിട്ടോ അർച്ചാമദീയ നഗരേ സ്ഥാപനീയ, എന്നിട്ട് എൻ്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ച് പൂജനീയ പ്രയത്നേന ത്രികാലം ഭക്തിപൂർവകം, 3 നേരവും കുറച്ച് ബുദ്ധിമുട്ടിയാണെങ്കിലും എന്നെ ഭക്തിപൂർവം പൂജിക്കൂ. ശരത്കാലേ മഹാപൂജ കർത്തവ്യ മമ സർവദാ നവരാത്ര വിധാനേന ഭക്തിഭാവയുതേന ച. എല്ലാ ശരൽക്കാലത്തിലും ആ നവരാത്ര വിധി അനുസരിച്ച് വളരെ ഭക്തിഭാവത്തോടുകൂടി മഹാപൂജ നിർവഹിക്കണം. ചൈത്രേ അശ്വിനേ തഥാഷാഢേ മാഘേ കാര്യോ മഹോത്സവ നവരാത്രേ മഹാരാജ പൂജ കാര്യവിശേഷത. ചൈത്രം, ആശ്വിനം, ആഷാഢം, മാഘം എന്നീ മാസങ്ങളിൽ മഹോത്സവങ്ങൾ നടത്തണം. അതേപോലെ നവരാത്രിക്ക് വിശേഷാൽ പൂജ, മഹാരാജ പൂജ കാര്യവിശേഷത, വിശേഷമായിട്ടുള്ള പൂജയും നടത്തണം. കൃഷ്ണപക്ഷേ ചതുർദശ്യാം മമ ഭക്തി സമന്വിതായി കർത്തവ്യ നൃപശാർദൂല തഥാഷ്ടമ്യാം സദാ ബുധൈ. കൃഷ്ണപക്ഷത്തിലെ ആ ചതുർദശി, കർത്തപക്ഷത്തിലെ ആ ചതുർദശി, അതേപോലെ അഷ്ടമി, ഇതിലൊക്കെ ഭക്തന്മാരായിട്ടുള്ള വിദ്വാൻമാര്, ബുധൈഹി ബുധന്മാരായിട്ടുള്ള ആളുകൾ എൻ്റെ പൂജ മുടങ്ങാതെ ഭഗവതി ആരതിയൊഴിയുന്നു സംഭരിക്കുന്നത് അമ്മേ ആരതിയൊഴിയുന്നു നാളെ അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.